വെൽക്കം ബാക്ക്. ന്യൂടെക് മീഡിയ സൊല്യൂഷനാണ്. ഞാൻ അഭിനീഷ്. അറിയാമല്ലോ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണാറുണ്ടല്ലോ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളൊരു ഒരു ഒരു ഓട്ടോമാറ്റിക് റോളർ ടൈപ്പ് ഗേറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തുക. ഈ ഗേറ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നു പറഞ്ഞാൽ നിങ്ങളിത് സംഘടിപ്പിച്ച് സ്വന്തമായി ഇൻസ്റ്റാൾ ചെയ്യുന്നതിനോട് അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്താലുള്ള കുഴപ്പമെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇതിൻ്റെ സർവീസ് സപ്പോർട്ട് കറക്റ്റ് ആയിരിക്കണം. രണ്ട്, ഇത് പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്കറിഞ്ഞിരിക്കണം. എപ്പോഴും എന്നെയോ അല്ലെങ്കിൽ എന്നെ വേണമെന്നല്ല ഉദ്ദേശിക്കുന്നത്, ഏതെങ്കിലും സ്ഥാപനത്തെ ആശ്രയിച്ച് ഇൻസ്റ്റാൾ ചെയ്യാനേ ശ്രമിക്കാവുള്ളൂ. ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്, ഇത് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഗേറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഫീച്ചറുകൾ എന്താണെന്ന് മാത്രമേ ഇത് ഈ വീഡിയോ കൂടെ നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കേട്ടോ, പ്രത്യേകം നോട്ട് ചെയ്യാം. ഇപ്പോൾ ഇതൊരു സ്വിംഗ് ടൈപ്പ് ഗേറ്റാണ്. ഇതുണ്ട് സ്വിംഗ്, ഇത് ഈ പി കാണുന്നത് സ്വിംഗ് ടൈപ്പ് ഗേറ്റിന് ഉപയോഗിക്കുന്ന റോളർ ടൈപ്പ് മോട്ടറാണ്. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ബേസിക്കായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഉള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആം ടൈപ്പ് കണ്ട പോലെ, ഇപ്പോൾ ഈ കാണുന്ന പോലെ ആം ടൈപ്പ് ആയിട്ടുള്ള മോട്ടർ ഉപയോഗിച്ചാൽ നമുക്ക് 90 ഡിഗ്രി അല്ലെങ്കിൽ മാക്സിമം 120 ഡിഗ്രിക്കുള്ളിൽ ഓപ്പണിംഗ് കിട്ടില്ല ഗേറ്റിന്. പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക, 120 അല്ലെങ്കിൽ 90 ഓപ്പണിംഗ് കിട്ടത്തില്ല. അപ്പം പല സ്ഥലങ്ങളിലും ഇത് ഇത്രയും തുറന്നാൽ നമുക്ക് ഫുള്ളി ഫങ്ഷനിൽ വണ്ടി കയറാനും ഇറങ്ങാനുള്ള സ്ഥലത്തിൻ്റെ പരിമിതി കാരണമുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പുറത്തേക്ക് നോട്ട് ചെയ്യും. ഈ ഒരു റോളർ ടൈപ്പ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 360 അല്ലെങ്കിൽ 360 180 ഡിഗ്രി നമുക്ക് ഈ ഗേറ്റ് ഫുള്ള് തുറക്കാൻ പറ്റും. 180 ഡിഗ്രി എന്ന് പറയുമ്പം, ഇത് ഉദാഹരണം രണ്ട് ഗേറ്റിൻ്റെ പില്ലറാണെങ്കിൽ ഇവിടുന്ന് ഗേറ്റ് തുറന്ന് ഇങ്ങേയറ്റം വരെയും ഇവിടുന്ന് ഗേറ്റ് തുറന്ന് ഇങ്ങേയറ്റം വരെയും ഫുള്ളി ഓപ്പണിംഗ് നമുക്ക് കിട്ടും ഈ ഒരു മോട്ടോർ ഉപയോഗിച്ചാൽ. ഇത് നമുക്ക് ഒരു ലീഫ് 1000 kg വരെയുള്ള ലിഫ്റ്റിംഗ് കപ്പാസിറ്റി ഉണ്ടായിരിക്കും. സാധാരണ വരുന്നൊരു സ്വിംഗ് ഗേറ്റിന് ഒരു ലീഫിന് ഒരു 250 kg വെയിറ്റ് വരാൻ സാധ്യത കുറവാണ്. അപ്പം ഇത് വളരെ കൺവീനിയൻ്റ് ആണ് സാധാരണ ഗേറ്റ് ഓട്ടോമേഷൻ പർപ്പസിന് വേണ്ടിയിട്ട്. ഈ ഇത് ഞാൻ പൊട്ടിച്ച് ഞാൻ നിങ്ങളെ ഓരോന്ന് കാണിച്ചു തരാം. തുറന്ന് ഏകദേശം ഇതിപ്പോൾ ഈ ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് പരിചയപ്പെടുത്തരാം. ഇതിനകത്ത് 2 മോട്ടർ ഉണ്ടായിരിക്കും. ഓക്കെ, ഒരു 2 മോട്ടർ. ഓക്കെ, ഇതാണ് അതിൻ്റെ വീല് വരുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് എടുത്തേ. 2 മോട്ടർ, പിന്നെ ഇതിൻ്റെ ഒരു കൺട്രോൾ പാനൽ അടുത്തെടുത്ത്, ഇതിൻ്റെ വരാനുള്ള മാനുവൽ, ഇതിൻ്റെ ആങ്കർ ബോൾട്ടുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡി എന്ന മാഗ്നറ്റ്, പിന്നെ വയർ പോകാനുള്ള സംവിധാനങ്ങൾ, മാനുവലാക്കാനുള്ള കീയ്, താഴെ വരാനുള്ള ലോക്ക്, ലെഫ്റ്റ് റൈറ്റ്, ഇത്ര ഐറ്റം ആയിരിക്കും ഈ കിറ്റിനകത്ത് ഉണ്ടാകുന്നത്. കൂടാതെ കൂടെ 2 റിമോട്ടുകൂടെ വരും. ഇതാണ് വരുന്ന 2 റിമോട്ട്. വേറെ 2 റിമോട്ട്. ഇതാണ് വരുന്ന 2 റിമോട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ബോക്സിനകത്ത് ഉണ്ടായിരിക്കുന്നത്. ഇതാ സ്വിംഗ് ടേപ്പ് 180 ഡിഗ്രി തുറക്കുന്ന ഗേറ്റിന് ഉപയോഗിക്കുന്ന മോട്ടറുകളാണ് ഇത്. ഇത് അതിൻ്റെ ഓടാനുള്ള വീലാണ്. ഓരോ 2 വീലുകൾ വരുന്നു, അതിൻ്റെ സിസ്റ്റം വരുന്നു. ഇങ്ങനെയായിരിക്കും ഗേറ്റിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കാര്യങ്ങളാണ് ഇതിപ്പം. ഇത് അതിൻ്റെ ഒരു വരുന്ന ഒരു ഒരു ഷോക്ക് ഓപ്ഷനാണ്. ഈ ഷോക്ക് ഓപ്ഷൻ്റെ ഉപയോഗം എന്നു ചോദിച്ചാൽ, ഗേറ്റ് അടഞ്ഞു കിടക്കുമ്പോഴും തുറന്നു കിടക്കുമ്പോഴും ഉള്ള ക്ലിയറൻസ് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ക്ലിയറൻസ് ഒരു 1.5-2 ഇഞ്ച് വരെ ഡിഫറൻസ് അല്ലേ, 2 ഇഞ്ച് വരെ ഡിഫറൻസ് വരുവാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് വണ്ടിയുടെയൊക്കെ ഷോക്ക് ഓപ്ഷർ വർക്ക് ചെയ്യുന്ന പോലെ ഇത് ആ വ്യത്യാസം അഡ്ജസ്റ്റായി തന്നെ വർക്ക് ചെയ്യും. അതാണ് ഇതിൻ്റെ ഗുണം. ഓക്കെ, പിന്നെ അതുപോലെ ഇത് അതിൻ്റെ മാനുവൽ കീ ആണ്. അപ്പം ഗേറ്റ് ഓട്ടോമാറ്റിക്കലി കിടക്കുമ്പം ഗേറ്റ് തള്ളിയാൽ തുറക്കാൻ പറ്റില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ കീയ് ഇതിനകത്തിട്ടിട്ട് തിരിച്ച് മാനുവലാക്കിയതിന് ശേഷം ഈ രീതിയിൽ
ഈ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കലി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇട്ടാൽ പിന്നെ വർക്ക് ചെയ്തില്ല. ഇത് അതുപോലെ ഓട്ടോമാറ്റിക്കി കിടക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഇത് അതിൻ്റെ കൺട്രോൾ പാനലാണ്. കൺട്രോൾ പാനൽ ജസ്റ്റ് തുറന്ന് കാണിക്കാം. ഒരു ട്രാൻസ്ഫോമർ വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ കൺട്രോൾ പാനൽ ഡിവൈസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് തന്നെ ഇപ്പോൾ റിമോട്ടായി കാണിച്ച പോലെ തന്നെ ഇതേ തന്നെ ക്ലോസും ഓപ്പണും സ്റ്റോപ്പും ഉണ്ടായിരിക്കും. ഇതേ തന്നെ ഉണ്ട്. ഇതിപ്പം ഭിത്തിയിലേക്ക് നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുമ്പം ഇതിലൊരു ബീഡിങ് ഉണ്ടായിരിക്കും, ബ്ലാക്ക് കളർ ബീഡിങ് ഉണ്ടായിരിക്കും. ഇത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി കമ്പനിക്കാരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്യുന്നു. എന്നിട്ട് ഈ കൺട്രോൾ പാനൽ ഇതിൻ്റെ പുറത്ത് വെച്ച് ടൈറ്റ് ചെയ്താൽ പിന്നെ വെള്ളം കയറില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനകത്തുള്ള ഫംഗ്ഷൻ, ഇതിന് ട്രാൻസ്ഫോർ ഉണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു റിമോട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഫംഗ്ഷൻ ആയിക്കോളു. ഫംഗ്ഷൻ അല്ല, ഒരു ആൻറ്റിനയാണ് ഈ വന്നിരിക്കുന്നത്. ഇതിനകത്തൊരു ഫ്യൂസ് ഉണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ റിലേയും കോൺടാക്ടറും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നത്. ഇതിനകത്ത് ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അഡ്ജസ്റ്റബിൾ നോബുകളുണ്ട്. മോട്ടറിൻ്റെ ഓരോരോ ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മോട്ടർ ടോപ്പുകളും നോബുകളുണ്ട്. ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഡിവൈസും ഇപ്പം നമ്മളിപ്പം ഈ പറഞ്ഞ ഡിവൈസുകൾ നമ്മൾ മേടിച്ച് സ്വന്തമായിട്ട് ഇൻസ്റ്റോൾ ചെയ്താലുള്ളൊരു കുഴപ്പം എന്നാ ചോദിച്ചാൽ, ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനത്തെ ആശ്രയിച്ച് ഇത് നിങ്ങൾ ഇൻസ്റ്റോൾ ചെയ്യാവുള്ളൂ. അതൊന്നുകൂടെ ഞാൻ പറയുകയാണ്, അങ്ങനെ ചെയ്താൽ കുഴപ്പമെന്ന് വെച്ചാൽ, ഒന്ന് ഇത് കമ്പനിക്കാരുടെ വാറണ്ടി കറക്റ്റായി ഇൻസ്റ്റോൾ ചെയ്തെങ്കിൽ മാത്രമേ ഒരു തരവുള്ളൂ. രണ്ട്, ഇത് ഒരു മെയിൻ്റനൻസ് വേണ്ട ഒരു ഘടകങ്ങളാണ്. ഇത് പുറത്തിരുന്ന് വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എപ്പോഴും ഒരു കമ്പനിയെ ആശ്രയിച്ച് ഇൻസ്റ്റോൾ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഈ ഗേറ്റ് ഓട്ടോമേഷൻ സിസ്റ്റം നമുക്ക് ആക്ച്വലി മൂന്ന് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാം. ഒന്നാമത് ഞാനിപ്പോൾ പറഞ്ഞ അനുസരിച്ചുള്ള റിമോട്ട് വെച്ചിട്ടുള്ള ഓപ്പറേഷൻ, റിമോട്ടിൽ ഓപ്പൺ ആൻഡ് ക്ലോസ് ഫംഗ്ഷൻ വരും. രണ്ട്, വീടിനകത്തുള്ള പുഷ് ബട്ടൺ, വീടിനകത്തൊരു പുഷ് ബട്ടൺ കൊടുക്കാൻ ആ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത് ജി എസ് എം മൊഡ്യൂൾ വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് സിം ഇടുന്ന സംവിധാനം ഉള്ള ജി എം എസ് എം മൊഡ്യൂളും വെച്ചിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാം. സിം ഇടുന്ന സംവിധാനം ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, വേറെ കൊണ്ടല്ല. അത് നമുക്ക് അത്ര ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞങ്ങളധികം പ്രൊമോട്ട് ചെയ്യാറില്ല. പിന്നെ അതൊക്കെ കസ്റ്റമറുടെ താല്പര്യം പോലെ. ബേസിക് ആയിട്ടുള്ള വർക്കിംഗ് ഒന്ന് പറഞ്ഞുതരാം. ഇതൊന്ന് പറഞ്ഞ ഇത് നമുക്ക് നാല് രീതിയിൽ പുഷ് ബട്ടൺ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. മെയിനായിട്ട് ഈ മോട്ടർ ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് സിംഗിൾ ഓപ്പൺ, ഒരു പുഷ് ബട്ടനെ മാത്രം ഓപ്പൺ ചെയ്യുന്ന രീതി. പിന്നെ എന്ന് പറഞ്ഞാൽ, പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഒറ്റ പുഷ് ബട്ടനെ മാത്രം ക്ലോസ് ചെയ്യുന്ന രീതി. പിന്നെ നമുക്ക് ഒറ്റ പുഷ് ബട്ടനെ ക്ലോസും ചെയ്യാം, ഓപ്പണും ചെയ്യാം, അങ്ങനെ ചെയ്യാം. പിന്നെ വേറൊരു മെത്തേഡെന്ന് പറയുന്നത് ഒറ്റ പുഷ് ബട്ടനെ നമുക്ക് സിംഗിൾ പാളികൾ മാത്രം, ഒരു ഗേറ്റ് പെഡസ്ട്രിയൻ ആയിട്ട് നമുക്ക് ഓപ്പൺ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നാല് രീതി നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇപ്പം പറഞ്ഞതിൻ്റെ ബാക്കി പറയുകയാണ്, അതായത് പ്രൊഡക്ഷൻ നമ്മളിപ്പം ഒരു ഗേറ്റ് തുറക്കേണ്ട, രണ്ട് പാളി തുറക്കേണ്ട സാഹചര്യം ഒരു കാർ ഒരു മാത്രമേ ഉള്ളൂ. അപ്പം ആ സാഹചര്യം മാത്രം. അപ്പം അവിടെ ഒരാൾ വന്നാൽ തുറക്കാൻ വേണ്ടി ഒരു പാളി തുറന്നാൽ മതി. അതാണ് ഈ പ്രൊഡക്ഷൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഒരു ലൈറ്റ് ഔട്ട്പുട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു 24 വാട്ട്സിൻ്റെ ഔട്ട് വരുന്നുണ്ട് ലൈറ്റിന് വേണ്ടിയിട്ട്. അതൊരു ഫ്ലാഷ് ലൈറ്റ് ആണ്. നമുക്ക് ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് ഒരു ഫ്ലാഷ് ലൈറ്റ് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ഫോട്ടോ സെല്ലിൻ്റെ കണക്ഷനാണ്. അത് മെയിനായിട്ടും എല്ലാ വീട്ടിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തു വെച്ചാൽ ഫോട്ടോ സെല്ലിൻ്റെ ഉപയോഗം എന്നാ ചോദിച്ചാൽ, നമ്മളിപ്പം ഗേറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാറോ ഒരു മനുഷ്യനോ ഗേറ്റിൻ്റെ ഇടയിൽ ഒന്ന് കയറുകയാണെങ്കിൽ സാധാരണ സംഭവിക്കുന്നത് തന്നെ, ഗേറ്റ് ഇത് ഓട്ടോമാറ്റിക്കലി അടയുകയും തുറക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു കാറ് വരികയാണെങ്കിൽ കാറെ വന്ന് ഇടിക്കും. ഒരു മനുഷ്യൻ അതുവഴി പോവുകയാണെങ്കിൽ മനുഷ്യനെ പോയി മുട്ടും. അപ്പോൾ അത് സെൻഡ് ചെയ്തിട്ട് ഫോട്ടോ സെൽ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഗേറ്റ് അപ്പം അടയുന്ന സാഹചര്യമാണെങ്കിൽ ഗേറ്റ് അവിടെ കൊണ്ട് സ്റ്റോപ്പായി തിരിച്ച് റിവേഴ്സ് തുറക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അപ്പോൾ ഫോട്ടോ സെല്ല് എപ്പോഴും കൊടുക്കുക നന്നായിരിക്കും. പക്ഷേ ഈ ഫോട്ടോ സെല്ലാണെങ്കിലും ഈ എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രോപ്പറായിട്ട് അത് ഗേജ് ഉള്ള വയറുകളും ക്വാളിറ്റിയുള്ള വയറുകളും കാര്യങ്ങളും പൈപ്പിനകത്തൂടെ കിട്ടെങ്കിൽ മാത്രം ഇത് ലാസ്റ്റേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് കംപ്ലയിൻ്റ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലായിരിക്കും. അത് പ്രത്യേകം നോട്ട് ചെയ്യാം. ാണ് റെസിസ്റ്റൻറ്റ് ബൗൺസ് ഫംഗ്ഷൻ എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഫോട്ടോ സെല്ല് വെക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഗേറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾ വന്നാൽ ഗേറ്റ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്യും. അത് നമുക്ക് ഈ കൺട്രോൾ ബോർഡ് വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാം. പിന്നെ ഇത് അടയുന്ന സമയത്താണെങ്കിൽ ഗേറ്റ് തന്നെ എന്തെങ്കിലും ഒബ്സ്റ്റക്കളെ മീറ്റ് ചെയ്താൽ അത് തന്നെ ഓപ്പൺ ആയിട്ട് പോകും, നിൽക്കത്തില്ല, സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കത്തില്ല, ഫുൾ ഓപ്പൺ ആയിട്ട് പോകും. ഇത് ഇതിൻ്റെ ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. ഇത് എല്ലാ മോഡലൊന്നും കാണുന്നില്ല, ചില ബ്രാൻഡുകൾ മാത്രമേ അങ്ങനെയുള്ള ഫംഗ്ഷൻ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഒരു കമ്പനിയുടെയും ബ്രാൻഡ് പ്രൊമോഷൻ അല്ല. നമ്മൾ ഒരു സ്ഥലത്തും ഒരു ബ്രാൻഡിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് ചെയ്യുന്ന ആളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഗേറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റ് ഉണ്ട്. നിങ്ങളിപ്പം ഈ കാണുന്ന പോലെ ഞങ്ങളിവിടെ ഗേറ്റുകൾ നമ്മുടെ ആവശ്യം വേണ്ടിയിട്ട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഗേറ്റുകൾ ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ് നമ്മൾ കടമ്പനിട്ട കോഴഞ്ചേരി സ്ഥലത്ത് ഒരു കാൻഡിലിവർ ഗേറ്റ് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഓട്ടോമേഷൻ ചെയ്യുന്നതിന് വേണ്ടി മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഈ തരത്തിലുള്ള എൻക്വയറികളുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ സ്വന്തമായിട്ട് ഗേറ്റ് മാനുഫാക്ചർ ചെയ്യുകയും ഓട്ടോമേറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു കമ്പനിയാണ്. കൂടാതെ എൻട്രൻസ് ഓട്ടോമേഷൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഞങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എവിടെയും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. കൂടുതലും നമുക്ക് നമ്മുടെ ചുറ്റളവിൽ ഒരു 60 അല്ലെങ്കിൽ 80 കിലോമീറ്ററാണ് നമുക്ക് ഏറ്റവും കൺവീനിയൻറ്റ്. ദൂരെയാണെങ്കിലും നമുക്ക് ചെയ്യാം. അതിനകത്ത് എക്സ്ട്രാ വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അതാണ് അതിൻ്റെ. പിന്നെ ഞങ്ങൾ സ്പെഷ്യലി മെയ്ഡ് ഫോർ ഓട്ടോമേഷൻ വേണ്ടിയിട്ടുള്ള ഗേറ്റുകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ വീലെടുത്ത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു സ്ലൈഡിങ് ഗേറ്റിനുള്ള ഒരു വീലാണ്. ഇത് ഇമ്പോർട്ടർ വീലാണ്. ഇത് ഡബിൾ സൈഡ് ബെയറിംഗ് ഉള്ള വീലാണ്. ഇതിപ്പം സോളിഡ് ബാറയിലാണ് ഇത് ഇടുന്നത്. ഇതിപ്പം കാണിക്കുകയാണെങ്കിൽ ഇതിപ്പം സ്ലൈഡിങ് വീല് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇതേ ഗേറ്റ് കിടന്ന് ഓടുമ്പോൾ വളരെ സ്മൂത്തായിരിക്കും. ഇത് ഇത്ര സ്മൂത്താകാൻ കാരണം ഇതിൻ്റെ രണ്ട് സൈഡിലും ബെയറിംഗ് ഉണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വീലുകളും സ്പെഷ്യലായിട്ടുള്ള മെക്കാനിസം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ ഓട്ടോമേഷനുള്ള ഗേറ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ തരത്തിലുള്ള അറിവുകൾ കിട്ടാൻ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്കുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. ഞങ്ങളിങ്ങനെ നിരന്തരമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. പുതിയ പുതിയ ടെക്നോളജികളും ഈ തരത്തിലുള്ള അപ്ഡേഷനുകളും. ഈ തരത്തിലുള്ള എൻക്വയറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറും ഞങ്ങളുടെ ഫോളോ ചെയ്യേണ്ട പേജുകളും ഇതിന് താഴെ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.